മലയാളികളെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി മാമുക്കോയെ വിട പറഞ്ഞിരിക്കുകയാണ്. 4 പതിറ്റാണ്ടോളം മലയാളികളെ ചിരിപ്പിച്ച മഹാനടൻ ഇനിയില്ല എന്നത് ഓരോ സിനിമാ പ്രേമികളുടെയും ഉള്ളിൽ നോവുണർത്തുന്നു. സിനിമ സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് പ്രിയ നടന് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. തങ്ങൾക്കൊപ്പം കളിച്ചും ചിരിച്ചും നടന്ന പ്രിയ സുഹൃത്ത് സഹപ്രവർത്തകൻ ഇല്ല എന്നത് മലയാള സിനിമാ താരങ്ങളെ ഒന്നാകെ വേദനയിലാഴ്ത്തി. നിരവധി താരങ്ങളാണ് പ്രിയ നടന്റെ ഓർമ്മകളും അനുശോചനവും പങ്കുവെച്ചെത്തുന്നത്. പ്രിയപ്പെട്ട മാമുക്കോയക്ക് ആദരാഞ്ജലികൾ എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. മാമുക്കോയ സാർ, സമാധാനത്തിൽ വിശ്രമിക്കൂ. നിങ്ങളുമായി ഒന്നിലധികം തവണ സ്ക്രീൻ സ്പേസ് പങ്കിടാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. കുരുതി എന്ന ചിത്രത്തിലെ മൂസയെ എക്കാലവും നെഞ്ചേറ്റുന്ന ഒരു ഓർമ്മയായിരിക്കും. ഇതിഹാസം എന്ന് പൃഥ്വിരാജും കുറിച്ചു. നന്ദി ഞങ്ങൾക്ക് സമ്മാനിച്ച ചിരികൾക്ക്. കുഞ്ഞിരാമായണത്തിലും ഗോദയിലും മിന്നൽ മുരളിയിലും ഇക്കയോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചു എന്നത് വലിയ ഭാഗ്യമായി കരുതുന്നു എന്ന് ബേസിൽ ജോസഫ് കുറിച്ചപ്പോൾ മറ്റൊരു ഇതിഹാസം കൂടി നല്ല ഓർമ്മകൾ ബാക്കി വെച്ച് വിട പറയുന്നു എന്നാണ് കുഞ്ചാക്കോ ബോബൻ കുറിച്ചത്. പ്രിയപ്പെട്ട മാമുക്കോയക്ക് ആദരാഞ്ജലികൾ. മറക്കില്ല മലയാളികൾ ഒരിക്കലും എന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. ഇങ്ങളും പോയോയിക്ക എന്നാണ് ഹരീഷ് പേരടി കുറിച്ചത്. ഒരു സുവർണ കാലഘട്ടത്തിലെ അഭിനേതാക്കൾ ഒന്നൊന്നായി സ്വർഗത്തിലേക്ക് പോകുന്നത് സിനിമാ ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത ശൂന്യത അവശേഷിപ്പിച്ചുകൊണ്ടെന്ന് വിശ്വസിക്കാനാവുന്നില്ല. കമലദളത്തിന് ശേഷം ഗസൽ, പെരുമഴക്കാലം, 7-ാമത്തെ വരവ് തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ KSFDC നീളം നിർമ്മിച്ച സിനിമയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഹൃദയംഗമമായ അനുശോചനവും അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് വിനീത് കുറിച്ചത്.